ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖായിരിക്കാന്ന് വിശ്വസിക്കുന്നു. മിയയാണ് നിങ്ങൾ കാണുന്നത്. മിയ മലയാളി മമ്മിൻ കാനഡ എന്ന യൂട്യൂബ് ചാനലാണ്. ഇന്നുണ്ടല്ലോ വൈകി എണീറ്റ് പ്രത്യേകിച്ച് മിറാക്കിൾസ് ഒന്നും സംഭവിക്കാത്ത ഒരു മോർണിംഗ് ആണ്. കാരണം ഇപ്പം നമ്മൾ സമ്മറാണ്, നമ്മൾക്ക് വീട്ടിലെ ആൾക്കാരൊക്കെ ഉള്ളപ്പോഴത്തേന് കുറച്ച് ലേറ്റായിട്ടൊക്കെ നമ്മൾ ആഘോഷിച്ചിരിക്കും. അത് കഴിഞ്ഞിട്ട് പതുക്കെ എണീറ്റ് വന്നു, കുഴപ്പമില്ല. ചെടികൾക്കൊക്കെ ഒന്ന് വെള്ളം ഒഴിക്കണം ഫസ്റ്റ് ചെയ്യുന്നത്. കാരണം വെച്ചാൽ ഹീറ്റ് വേവ് ആണ്, അഗെയിൻ ഇവിടെ ഹീറ്റ് വേവ്സ് ആണ്. അപ്പോൾ ഇങ്ങനെ വൈകി വരുന്ന ദിവസങ്ങളിൽ ചെയ്യാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റും നാടൻ കറികളൊക്കെ വെച്ചിട്ടുള്ള ഒരു റെസിപ്പികൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഗോതമ്പിൻ്റെ ദോശയാണ്. പക്ഷേ വെറുതെ ഗോതമ്പ് മാവ് കലക്കേക്കുന്നതല്ല, ഇതിനകത്തൊരു കോക്ടെയിലാണ് കേട്ടോ. ഗോതമ്പ് പൊടി, ഓൾ വീറ്റ് പൗഡർ പൊടിയാണ് ഇപ്പോൾ ഉള്ളത്. അതിനകത്തോട്ട് തേങ്ങ, സവാള, ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില, പീനട്ട് ബട്ടർ ഉണ്ടല്ലോ നമ്മുടെ, ആ പീനട്ട് ബട്ടർ അത് അരച്ചേക്കുന്നതാണ്. പീനട്ട് ബട്ടറും തേങ്ങയും പിന്നെ ആ ഒരു ഉള്ളിയും ഇഞ്ചിയും കൂടി ഇടുമ്പോൾ ഒരു നല്ല ഫ്ലേവറാണ്. അപ്പോൾ അത് നമുക്ക് വേണമെങ്കിൽ ക്രിസ്പി ആയിട്ട് ചുട്ടെടുക്കാം, ദോശ പോലെ ചുട്ടെടുക്കാം, ചമ്മന്തിയുടെ കൂടെ, മുട്ടക്കറിയുടെ കൂടെ, സാമ്പാറിൻ്റെ കൂടെ, എങ്ങനെ വെജിറ്റേറിയൻ നോൺ വെജ് ഓപ്ഷൻസ്, സ്റ്റൂ, കുറുമ ഒക്കെ ആക്കിയിട്ട് കഴിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. സാധാരണ ഒരു ഗോതമ്പ് ദോശയുടെ ഒരു ചെറിയൊരു ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരുണ്ടാവില്ലേ? എനിക്ക് സാധാരണ ഗോതമ്പ് ദോശ ഒരു രസമില്ലാത്ത പോലെ തോന്നാറുണ്ട് കേട്ടോ. ചിലർക്ക് ഇത് ഭയങ്കര ഇഷ്ടമുള്ളതെന്നറിയാം. അപ്പോൾ ഈ റെസിപ്പി എൻ്റെ ബ്രദറിലൂടെയാണ് കേട്ടോ. നമുക്കതിന് കോമ്പിനേഷനായിട്ട് തക്കാളി കോക്കനട്ട് കൂടെ ചട്നിയാണ്. തക്കാളി വഴറ്റിയിട്ട് കോക്കനട്ടും കാഷ്യും കൂടെ ഇട്ടിട്ടുള്ള ചട്നിയാണ്. അടിപൊളി കോമ്പിനേഷനാണ്, പിള്ളേർക്ക് ഇഷ്ടപ്പെടും കേട്ടോ. പിന്നെ നമ്മളെന്താ രാവിലത്തെ ഭക്ഷണങ്ങൾ രാവിലെ തന്നെ ഉച്ചക്കത്തേക്കുള്ള റെഡിയാക്കി വെക്കാമെന്ന് വെച്ചു. നിങ്ങൾ കുറേ പേരൊക്കെ ഗസ് ചെയ്തിട്ടുണ്ടാവും. ഞാനിപ്പം മീൽ പ്രപ്പ് ഭയങ്കര കുറവാണ് കേട്ടോ. അപ്പം മീൽ പ്രപ്പ് എന്ന് പറഞ്ഞാൽ എക്സ്റ്റെൻസീവ് മീൽ പ്രപ്പ് ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ. പിന്നെ തലേ ദിവസം പിറ്റേ ദിവസമൊക്കെ റെഡിയാക്കിക്കൊണ്ടിരുന്നതാണ്. പക്ഷേ ഇപ്പം ഈ സമ്മർ അങ്ങ് തുടങ്ങിയതിന് ശേഷം നമ്മൾ ഇൻ ആൻഡ് ഔട്ട് ഓഫ് അവർ ഓൺ ഹൗസ് അല്ലെങ്കിൽ അങ്ങനെ കുറച്ച് ഓരോ തിരക്കുകളായപ്പോഴത്തേക്കിന് എപ്പോഴും പ്ലാൻ മാറ്റും. നമ്മളിങ്ങനെ എല്ലാം പ്രിപ്പയർ ചെയ്ത് മീലൊക്കെ വെച്ച് സാധനങ്ങൾ മേടിച്ചാലും ചിലപ്പോൾ പുറത്തുനിന്ന് കഴിക്കും, ചിലപ്പം ടേക്ക് അവേ എടുക്കും. അതായപ്പം ഞാനും പിന്നെ അങ്ങ് മടുത്ത് നിർത്തി. അപ്പോൾ തലേ ദിവസം പ്രിപ്പറേഷൻ ഇപ്പം ഇല്ലാത്തത് കൊണ്ട് രാവിലെ ആണ് എനിക്ക് കുറച്ച് തിരക്കാണ് രാവിലെ ആ കൂട്ടാമെപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട്. പക്ഷേ ഞാൻ സ്കൂൾ പ്രപ്പിൻ്റെ ബാക്ക് ടു സ്കൂൾ പ്രപ്പ് വീഡിയോ ഞാൻ കമ്പൈൽ ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. വൺ തിങ് ഇസ് ഫോർ ഷുവർ, എനിക്ക് മനസ്സിലായത് തലേ ദിവസം അത്യാവശ്യം പ്രപ്പ് ചെയ്തിട്ട് ഇരിക്കുന്നതാണ് നമുക്ക് പിറ്റേ ദിവസം നമ്മുടെ വീട്ടിൽ സഹായത്തിനാളുണ്ടെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും ഞങ്ങൾ ദോശയും ചമ്മന്തിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് സുമ ഇവിടെ കറിക്കുള്ള കഷ്ണങ്ങളൊക്കെ അരിഞ്ഞിട്ടുണ്ടായിരുന്നു. ബീട്രൂട്ടും ക്യാരറ്റും കൂടെ തോരനാണ്, വെറുതെ നമ്മൾ മെഴുക്ക് പുരട്ടി പോലെ വെക്കുകയാണ്. നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തലേദിവസം അരിഞ്ഞ് വെക്കുകയാണെങ്കിൽ എനിക്ക് നമുക്ക് എളുപ്പം ഉണ്ടാവും എന്നുള്ളത് രണ്ടും എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴത്തേനാണ് കേട്ടോ മനസ്സിലാവുക. പിന്നെ ഇതൊരു തനി നാടൻ കറിയാണ്. ഇത് നമ്മുടെ നാട്ടിലെ അമ്മച്ചിമാരുടെ റെസിപ്പി അതുപോലെ കോപ്പി അടിച്ചേക്കുന്നതാണ് കേട്ടോ. ഈ പറഞ്ഞ കാണിച്ച പരിപ്പില്ലേ, നമ്മുടെ തോരപ്പരിപ്പും തക്കാളിയും സവോളയും കൂടെ ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് ഇഞ്ചിയും കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ വെച്ചിട്ട് ആ സമയത്ത് അത് ഞാൻ ഇൻസ്റ്റപ്പോട്ടിലാണ് കേട്ടോ വെച്ചേക്കണം. ഇൻസ്റ്റപ്പോട്ട് റെസിപ്പി ആയതുകൊണ്ടാണ്. ഇത് സിമ്പിൾ കറിയാണ്, നമ്മൾ ചട്ടിയിലും കുക്കറിലൊക്കെ വെക്കുന്നതാണ്. പക്ഷേ ഇൻസ്റ്റപ്പോട്ടിൽ വേറെ കറികളൊക്കെ വെക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ എനിക്ക് നമുക്ക് മിക്കവാറും റിക്വസ്റ്റ് വരാറുണ്ട് ഇൻസ്റ്റപ്പോട്ട് റെസിപ്പീസ് എന്ന്. നമ്മൾ എന്ത് സാധനം കുക്കറിൽ വെക്കുന്നതും ഇൻസ്റ്റപ്പോട്ടിൽ കുക്കർ മോഡിൽ വെക്കാം, വഴറ്റി വെക്കുന്നത് അതിൻ്റെ സോട്ടേ മോഡിലിട്ടിട്ട് വെക്കാം. അപ്പോൾ എന്നാലും രാവിലെ തിരക്ക് പിടിച്ച് കടുക് പൊട്ടിയും ഓരോ പണികളൊക്കെ ആയപ്പോഴത്തേന് ഞാൻ വിചാരിച്ചു ഒരു നമ്മുടെ ഒരു അരോമാ തെറാപ്പിയും കൂടെ കൊടുക്കാമെന്ന്. ആയ കറികളൊക്കെ ചെറിയ ചെറിയ പാത്രത്തിലാക്കി അങ്ങോട്ട് മാറ്റാണ്. എൻ്റെ പരിപ്പും തക്കാളിയും സവോളയും കൂടെ അവിടെ ഇൻസ്റ്റപ്പോട്ട് ഇരുന്ന് വേവണ സമയത്ത് ഞാൻ ആ പാത്രങ്ങൾ കഴുകി വെച്ചു. ഈ അയൻ്റെ പാത്രം എനിക്ക് ഒന്നൊന്നര വർഷമായി, നമ്മൾ ഈ ചാനൽ തുടങ്ങിയതിന് ശേഷം ഞാൻ കാണിച്ചിട്ടുണ്ട്. നന്നായിട്ട് ഇത് വഴങ്ങി വന്നു കേട്ടോ. വഴങ്ങി വരിക എന്നല്ലേ പറയുക, ഐ മീൻ ലൈക്ക് മയത്തിൽ വരിക എന്നൊക്കെയാണ് നമ്മുടെ നാട്ടിൽ പറയണത്. ഓക്കെ, മേക്ക് ഇറ്റ് സിമ്പിൾ, സീസൺഡ് ആയി വന്നിട്ടുണ്ട്. ഞാൻ മോസ്റ്റ് ഓഫ് ദ ടൈം ഉപയോഗം കഴിഞ്ഞാൽ കഴുകിയിട്ട് തുടയ്ക്കും, തുടച്ചിട്ട് എണ്ണ തേച്ച് വയ്ക്കും. ഇനി എങ്ങാനും മടി പിടിച്ച് അത് കഴുകിയിട്ട് അവിടെ തന്നെ ഇരുന്നിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അപ്പോഴാണ് ചെറിയ ചെറിയ തുരുമ്പിൻ്റെ കുത്തുകുത്ത് പോലെ വരുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഒരു തുണി വെച്ച് തുടയ്ക്കും, അത് കഴിഞ്ഞ് ടിഷ്യൂ പേപ്പർ വെച്ച് തുടച്ചിട്ട് ഞാൻ നല്ലെണ്ണയാണ് തേക്കുക.
ആ എന്തെണ്ണയാണോ നിങ്ങൾ സാധാരണ ഉപയോഗിക്കുന്നത്, ഇപ്പം എൻ്റെ മമ്മി നല്ലെണ്ണ ആണ് തേച്ച് ഞാൻ കണ്ടിരിക്കുന്നത്. അപ്പം നല്ലെണ്ണ തേച്ചിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് കറിയും വെക്കാം, നല്ല അടിപൊളിയായിട്ട് ഇത് മയങ്ങി വന്നിട്ടുണ്ട്. അപ്പം ഒരു പ്രീ സീസൺഡ് ആയിരുന്നു ഇത്. ഞാൻ ആദ്യം നല്ലെണ്ണയൊക്കെ തേച്ച് ചൂടാക്കി, പിന്നെയും കഴുകി നല്ലെണ്ണ തേച്ച് ചൂടാക്കി അങ്ങനെയായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ എൻ്റെ അടുക്കള വൃത്തിയാക്കലും മുക്കാൽ കഴിഞ്ഞപ്പോൾ ഇതാ നമ്മുടെ പരിപ്പും തക്കാളിയും സവോളയും മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ വെന്തിട്ടുണ്ട്. അതിനകത്തോട്ട് ഒരു രണ്ട് കഷ്ണം മുരിങ്ങക്കോൽ ഇടാണ്. ഇത്ര നേരം ഞാനത് കുക്കർ ഇൻസ്റ്റപ്പോട്ടിൻ്റെ കുക്കർ മോഡിലായിരുന്നു ഇട്ടിരുന്നത്. ഇനിയിപ്പം മുരിങ്ങക്കോൽ ഇട്ടിട്ട് ഞാൻ സോട്ടേ മോഡിലിടും. അപ്പോൾ അതിനകത്ത് കിടന്നിട്ട് അത് വെന്തോളും. അപ്പോൾ ഇൻസ്റ്റപ്പോട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ റൈസ് കുക്കറിൻ്റെ ഒരു വേർഷനാണേ ഇത്. മുരിങ്ങക്കോൽ വെന്ത് കഴിഞ്ഞപ്പം തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും കൂടെ ജസ്റ്റ് അരച്ചത് അതിനകത്തോട്ട് തന്നെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇത് വീണ്ടും കിടന്ന് തിളക്കുന്നുണ്ട്. തേങ്ങ ഒന്ന് വെന്ത്, നല്ലോണം ഒന്ന് തിളച്ച് തേങ്ങയുടെ പച്ചച്ചുവ മാറി ഒന്ന് വെന്ത് കഴിയുമ്പോഴത്തേന് ഞാൻ കടുകും വറ്റൽ മുളകും കറിവേപ്പിലയും കൂടെ പൊട്ടിച്ചിടുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് നാടൻ കറികളൊക്കെയാണ് മോസ്റ്റ്ലി വെക്കുക, വെച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഇടയ്ക്ക് നമ്മൾ കുറച്ച് ഏറെ നോൺ വെജിലോട്ട് മാറിയായിരുന്നു കേട്ടോ. ഇത് കാശ്മീരി മുളക് പൊടിയാണ്, കറിക്ക് ഒരു ലുക്ക് വരാൻ വേണ്ടിയിട്ട് കടുക് പൊട്ടിച്ചതിൻ്റെ മേളിൽ കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഇനി ആ കറി ഒരു കാണാനൊരു രസമുണ്ടാവും, ആ ചുമന്ന കളർ ഇളകിയിട്ട്. ആ അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ വീട്ടിൽ ഇപ്പം എല്ലാവർക്കും ഈ സിമ്പിൾ കറികളോടാണ് ഇഷ്ടം, സാധാരണ തനി നാടൻ സാധനങ്ങൾ. മേ ബി നമ്മൾ കുറേ പുറത്തുനിന്നൊക്കെ കഴിച്ച അങ്ങനെയൊക്കെ കഴിയുമ്പോഴത്തേക്കിന് നമ്മൾ ഗോ ബാക്ക് ടു അവർ ഡിഫോൾട്ട് സെറ്റിംഗ് എന്ന് പറയത്തില്ലേ. നമ്മളുടെ ആസ് എ ഫാമിലി എന്ന് വെച്ചാൽ എനിക്കും തോമസിനും പിള്ളേർക്ക് മാത്രമല്ല ഇവർക്ക് പാറുവിനും ശരത്തിനും അവർക്കുമൊക്കെ നാടൻ, നമ്മുടെ നാടൻ തരം കറികളോടും ഭക്ഷണ രീതികളോടാണ് നമുക്ക് താല്പര്യം. ഞാൻ പണ്ട് മൈത്രേൻ്റെ ഒരു ഇത് വെച്ചു, അപ്പം കുറച്ച് പരിഹാസരൂപേണ ആൾ പറയുന്നത് കേട്ടു, ഈ ഇവിടുന്ന് മലയാളികൾ അങ്ങ് ദൂരെ അമേരിക്കയിലൊക്കെ പോയിട്ടും ഈ സാമ്പാറും അവിയലൊക്കെ തന്നെയാണ് കഴിക്കുന്നതെന്ന്. എനിക്കത് എനിക്ക് ശരിക്കും പറഞ്ഞാൽ അതാണ് കേട്ടോ, അങ്ങനെയാണ് മോസ്റ്റ്ലി, അല്ല മോസ്റ്റ്ലി എന്ന് പറഞ്ഞാൽ എല്ലാം കഴിക്കും, പക്ഷേ കുറേ അധികം ആൾക്കാരും തനി നാടൻ ഭക്ഷണങ്ങൾ അവരവർ കഴിച്ച് ശീലം. അപ്പോൾ ഇത് ആഫ്റ്റർ ഓൾ ഇറ്റ്സ് ഓൾ അബൌട്ട് ഹാബിറ്റ്സ് ആണല്ലോ. അപ്പം ഞാൻ നോക്കിയപ്പോൾ നമ്മൾ മലയാളികൾ മാത്രമല്ല മറ്റ് നാഷണാലിറ്റീസും മൾട്ടി കൾച്ചറിലുള്ളവരും അവരുടെ ഫുഡിനെ ഇഷ്ടപ്പെടുന്നവരും അത് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കഴിക്കുന്നവരുമാണ്. അപ്പം നിങ്ങൾ ഇന്ത്യക്ക് പുറത്ത് താമസിക്കുന്നവരാണെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾ ചെന്ന നാട്ടിൻ്റെ ഫുഡ് മാത്രമാണ് ഉണ്ടാക്കി കഴിക്കുക, നമ്മുടെ നാടൻ ഭക്ഷണമൊക്കെ പാടെ മറന്ന് മറക്കാൻ ഞാൻ പറയില്ല, ലൈക്ക് അത് ഉപേക്ഷിക്കാൻ എളുപ്പം പറ്റിയിട്ടുള്ളവരാണോ എന്ന് തീർച്ചയായിട്ടും പറയണം കേട്ടോ. അപ്പോൾ എന്തായാലും അതിനിടയ്ക്ക് ഞാൻ എല്ലാം കുക്ക് കഴിഞ്ഞപ്പോൾ 10 പത്തരയപ്പം ഇവർക്കൊരു സ്നാക്ക് കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ റുട്ടീൻ ക്ലീനിങ് പരിപാടികളിലേക്ക് പോവാണ് കേട്ടോ. ലൈസോൾ വൈപ്പാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പം നമുക്ക് ഏറ്റവും ചിലവുള്ള സാധനം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ പർട്ടിക്കുലർ ഡേയിൽ ഞാൻ ഈ സമയമാകുമ്പോഴത്തേക്കിന് ഇവരെല്ലാവരും ജോലിക്ക് പോകാനുള്ളവരൊക്കെ ജോലിക്ക് പോയി, വർക്ക് ഫ്രം ഹോമാണ് കേട്ടോ മോസ്റ്റ്ലി എല്ലാവരും, അതുകൊണ്ട് വീട്ടിൽ തന്നെ ഉണ്ട്. പിള്ളേരെൻ്റെ കൂടെ തന്നെ മേളിലുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു മേളിൽ ഏറ്റവും മേളിലും മെയിൻ ഫ്ലോറും ഒന്ന് ജസ്റ്റ് ഒന്ന് വെരിക്കൊക്കായിട്ട് ക്ലീനപ്പ് ചെയ്തിട്ട് പിന്നെ ഒന്ന് റെഡി ആവാം ദിവസത്തിന് വേണ്ടിയിട്ടെന്ന്. അപ്പം തലേദിവസം രാത്രിയിൽ ഞാൻ സ്കിൻ കെയർ ഒക്കെ ചെയ്തിട്ട് ആ സാധനങ്ങളൊക്കെ അവിടെ തന്നെ വെച്ചിരിക്കുകയായിരുന്നു. അതെല്ലാം കൂടെ ഒന്ന് തിരിച്ചെടുത്ത് വെച്ചിട്ട് ഈ ഒരു റൂമിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് കുറച്ച് ക്ലീനിങ് ചെയ്യാണ്. എപ്പോഴും ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ആരെങ്കിലും ന്യൂ ആയിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മൾ കണ്ണാടിയുള്ള സ്ഥലങ്ങളുണ്ടല്ലോ കണ്ണാടി ഒന്ന് വൈപ്പ് ചെയ്തിട്ടാൽ തന്നെ ആ റൂം ഭയങ്കരമായിട്ടും ക്ലീൻ ആയ പോലെ തോന്നും. അപ്പോൾ അത്യാവശ്യം ക്ലീനിങ് കഴിഞ്ഞ് ഒന്ന് മേലെ കഴുകിയിട്ട് ഞാൻ ഇന്ന് പോകാൻ വേണ്ടിയിട്ട് ഇന്നൊന്ന് പുറത്ത് പോകണം. അപ്പോൾ എന്തായാലും അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഒന്ന് റെഡിയാവുമെന്ന് വിചാരിച്ചു. സൺസ്ക്രീനും മോയ്സ്ചറൈസറും മസ്റ്റാണ് നമുക്കറിയാം. ലിപ്സ്റ്റിക്ക് സൺ ഗ്ലാസ് ഉള്ളതുകൊണ്ട് പിന്നെ കണ്ണ് ആരും കാണില്ല. ഇതൊരു ടോപ്പാണ് കേട്ടോ, ഞാൻ കുറേ നാളുകൾക്ക് മുമ്പ് ഒരു 5-8 വർഷമായിട്ടുണ്ടാവും വിന്നേഴ്സിൽ നിന്ന് മേടിച്ചതാണ്. ഈ സ്കേർട്ട് കഴിഞ്ഞ വർഷം മേടിച്ചതാണ്. അപ്പം ഞാൻ റെഡി ആയിട്ട് വന്നിട്ട് തുണി സ്വിച്ച് ചെയ്യാനുണ്ട്, നമുക്ക് കഴുകാനുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ഐച്ചുവാണ് ഇവിടെ എനിക്ക് ഹെൽപ്പിന് വേണ്ടിയിട്ടുള്ളത്. ഇത് ഞാൻ ചെയ്യിപ്പിക്കണമല്ല കേട്ടോ, ഞാൻ ഈ സാധനം കൊണ്ട് വെച്ച് ഇത് ചെയ്യാൻ വരുമ്പോഴത്തേന് ഒന്നിൽ ഇവർ വന്നിട്ട് ഇവൻ വന്നിട്ട് എൻ്റെ കൂടുതൽ ചെയ്യണതാണ്. അപ്പം എല്ലാം കഴിഞ്ഞ് എല്ലാ പണിയും ഉച്ചക്കത്തേക്കുള്ളതും കഴിഞ്ഞു, ഞാൻ ദാ താഴെ ഇവർ കളിക്കും പിള്ളേർ കളിക്കുന്നതിൻ്റെ അടുത്ത് വന്നിരുന്നിട്ട് വായിക്കുകയാണ്. എനിക്കങ്ങനെ അൺഇൻട്രപ്റ്റഡ് ആയിട്ടുള്ള ടൈം പകലൊന്നും കിട്ടാറില്ല കേട്ടോ വായിക്കാൻ. നമ്മൾ പുസ്തകം എടുത്ത് ഒരു പേജ് വായിക്കുമ്പോൾ തന്നെ എന്തെങ്കിലും ഒരു വിളി വരും, അത് വരും, ഇത് ചെയ്യും, അവിടെ കരച്ചിലാവും പീഴ്ചിലാവും. നന്നായിട്ട് നമുക്ക് മനസ്സിരുത്തി വായിക്കണം എന്നുണ്ടെങ്കിൽ പിള്ളേർ എണീക്കുന്നതിന് ഒരു 1 മണിക്കൂർ മുമ്പ് എണീക്കുക, അതല്ലെങ്കിൽ അവർ കിടന്നതിന് ശേഷം വായിക്കുക.
അതല്ലെങ്കിൽ നമ്മൾക്ക് സ്കൂളിൽ പിള്ളേർ സ്കൂളിൽ പോകുന്ന സമയത്ത് ഡിഫറെൻ്റ് ആയിരിക്കും. അതെന്തായാലും ഇവർ സ്കൂളിൽ പോകുന്ന സമയത്ത് ഞാൻ റെക്കോർഡ് ചെയ്ത് കാണിക്കാം. പക്ഷേ അവധി ഈ സമ്മർ വെക്കേഷൻ ഉള്ള സമയത്ത് അവരുടെ കൂടെ സമയം അങ്ങ് നമ്മൾ സ്പെൻഡ് ചെയ്ത് പോകും. ശരിക്കും പറഞ്ഞാൽ ഒരു വൺ ഓഫ് എപ്പോഴും നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതുമല്ലോ, ഒരു ഞാൻ ഏറ്റവും ഗ്രേറ്റ്ഫുൾ ആയിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സമ്മറിൽ എനിക്കൊരു സമയം ഓപ്പൺ ആയിട്ടുള്ളതാണ്. ആ സമയം അങ്ങനെ 3 മന്ത്സോളം ഉള്ളതുകൊണ്ട് എനിക്ക് സത്യം പറഞ്ഞാൽ ഇവരെ ഓരോ കാര്യങ്ങൾക്ക് പുറത്ത് കൊണ്ടുപോകാനും എന്താണോ എനിക്കിപ്പോൾ ഒരു പെട്ടെന്ന് ഇന്ന് നമുക്ക് ഇവിടെ പോകാം അവിടെ പോകാം എന്ന് പറഞ്ഞാൽ ആരുടെയും ഒരു ഇതിനുവേണ്ടി വെയിറ്റ് ചെയ്യാണ്ട് കൊണ്ടുപോകാൻ പറ്റുന്നത് തന്നെ ഒരു വലിയ ഒരു അനുഗ്രഹമായിട്ടാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതാ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനും അയച്ചും കൂടെ മാത്രം എൻ്റെ ഓഫീസിൽ കോളേജിൽ വന്നേക്കാണ്. എനിക്കിപ്പം കുറച്ച് പുസ്തകങ്ങളും കാര്യങ്ങളും ഒക്കെ നമുക്ക് റിവ്യൂ ചെയ്യാൻ വേണ്ടിയൊക്കെ വരും കേട്ടോ, പബ്ലിഷേഴ്സ് റിവ്യൂ ചെയ്യാൻ വേണ്ടി വരും. അപ്പോൾ അതെൻ്റെ ഓഫീസിൽ നിന്ന് എടുക്കണമായിരുന്നു, അങ്ങനെ 2-3 പേർക്ക് കൊടുക്കണം. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ശരിക്കും പറയേണ്ട കാര്യമില്ല, പക്ഷേ ഞാൻ എന്തായാലും എടുത്ത് റിവ്യൂ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ വർഷം ഞാൻ ഫോളിൽ കുറച്ച് ലേറ്റ് ഫോളിൽ ടീച്ചിങ്ങിന് ജോയിൻ ചെയ്യുന്നില്ല, ഞാൻ കുറച്ചൊരു പാർട്ട് ടൈം ആയിട്ട് എൻ്റെ അവേഴ്സ് കുറച്ച് ചെയ്യുന്നുള്ളൂ. കാരണം അയച്ചു ഗ്രേഡ് 1-ലേക്ക് പോകണ ന്യൂ സ്കൂളാണ്. അവൻ ഇതുവരെ അവനൊരു 2 വയസ്സ് തൊട്ട് ഈ 5.5 വയസ്സ് വരെ നിന്നിരുന്ന സ്കൂൾ എന്ന് പറഞ്ഞാൽ ഡേ കെയർ പിന്നെ പ്രീ സ്കൂൾ കിൻഡർ ഗാർഡൻ. അപ്പോൾ അവന് അവിടെ എന്ന് പറഞ്ഞാൽ ഒരു ഫാമിലി ഹോം അവേ ഹോം പോലെയായിരുന്നു. ഇപ്പം അവൻ നമ്മുടെ വീടിന് തൊട്ടടുത്ത് തന്നെയുള്ള സ്കൂളിൽ ആണ് ജോയിൻ ചെയ്യുന്നത്. പക്ഷേ ബെൽ ടൈം ഒക്കെ കുറച്ച് ഡിഫറെൻ്റ് ആണ്. അപ്പോൾ എനിക്ക് ഈ മാനുവലിൻ്റെ സമയത്ത് അവൻ ഗ്രേഡ് 1 ആയപ്പോഴത്തേന് ഞാൻ വർക്ക് ചെയ്യണ്ടായിരുന്നില്ല, ഞാനൊരു ബ്രേക്കായിരുന്നു ആ സമയം. അപ്പോൾ എന്തായാലും ഞാൻ വിചാരിച്ചു ഐസക്കിന് ഈ സമയത്ത് എനിക്ക് ഭയങ്കര ടെൻഷനാണ്, പ്രത്യേകിച്ച് അവൻ്റെ സ്പീച്ച് ഡിലേ ഒക്കെ വെച്ചിട്ട്. അപ്പോൾ ഞാൻ ഈ ഫോളിൽ കുറച്ച് ലേറ്റ് എന്ന് വെച്ചാൽ ഫുൾ ടൈമായിട്ടുള്ള വർക്ക് വേണ്ടാന്ന് വെച്ചേക്കാണ്. പക്ഷേ ആ സമയത്ത് ഞാൻ കുറച്ച് പ്രൊഫഷണൽ ഡെവലപ്മെൻറ്റ് ചെയ്യാനും 1-2 കോഴ്സുകൾ ഫോളിൽ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ള പ്രിപ്പറേഷനിൽ അപ്പം ബിസി ആയിരിക്കും. ശരിക്കും ലൈക്ക് 9-to-4 ലൈഫ് തന്നെയായിരിക്കും. പക്ഷേ എന്താ പറയുക, എനിക്ക് പ്രീ ആൻഡ് ആഫ്റ്റർ വർക്കിനെ കുറിച്ചുള്ള സ്ട്രെസ്സ് കുറച്ച് കുറയ്ക്കാൻ വേണ്ടിയാണ് കേട്ടോ. തിരിച്ചു വന്ന വഴിക്ക് എനിക്ക് ഭയങ്കരമായിട്ടും വിശന്നു. വീട്ടിൽ വന്നിട്ട് ഞാൻ എനിക്കുള്ളത് ഉണ്ടാക്കിയിട്ടുണ്ടായില്ല, ബാക്കി എല്ലാവരുടെയും ഫുഡ് ഉണ്ടാക്കി. അപ്പം ഞാൻ എന്താ 2 സാൻഡ്വിച്ച് മേടിച്ചു, ഇത് ചീസും ചിക്കനും വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഭക്ഷണം അവിടെ നിന്ന് കഴിക്കാൻ അയച്ചു എന്ന് ചോറ് കൊടുക്കുകയും കൂടെ ചെയ്യണ സമയത്ത് തിരിച്ചു വന്നപ്പോൾ നമ്മൾ വൈകി കേട്ടോ. മനുവിനെ കൊണ്ട് പാറുവിനും മനുവിനും അവർക്ക് ചോറും കറിയൊക്കെ എടുക്കുകയാണ് ഒക്കെ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 8 വയസ്സൊക്കെ കഴിഞ്ഞാൽ കുട്ടികൾ തന്നെ എടുത്ത് കഴിക്കാൻ പ്രാപ്തരാകും. നമുക്ക് ജനറലൈസ് ചെയ്യാൻ പറ്റില്ല, എന്തായാലും അവർ തന്നെത്താനെ അങ്ങനെ അവരുടെ കാര്യം കൈകാര്യം ചെയ്യുമ്പോൾ ഞാൻ അയച്ചുവിന് വാരിക്കൊടുക്കുകയാണ് കേട്ടോ. വാരിക്കൊടുക്കുന്നത് ഇമ്മാനുവലിനും വേണം വാരിക്കൊടുത്താൽ കഴിക്കും, പക്ഷേ ഇപ്പം എളുപ്പം കാര്യം നടത്താൻ വേണ്ടിയാണ് മോസ്റ്റ്ലി നമ്മൾ വാരിക്കൂട എന്നുള്ള പരിപാടി ചെയ്യുന്നത്. അപ്പോൾ ഈ ബീട്രൂട്ടിൻ്റെ ഗുണങ്ങളൊക്കെ വർണ്ണിച്ച് രണ്ടുപേരും കഴിക്കുകയാണ്. ഭക്ഷണം കഴിഞ്ഞിട്ട് ഇനി നമ്മൾ ആഫ്റ്റർനൂൺ മെയിൻലി നമുക്ക് സ്വിമ്മിങ്ങും കാര്യങ്ങളുണ്ട്. പക്ഷേ ഈ ദിവസം ശരത്ത് പിള്ളേരെ കൊണ്ട് സ്വിമ്മിങ്ങിന് പൊക്കോളാൻ വേണ്ടി പോയി. അപ്പോൾ എനിക്ക് കുറച്ചൊരു ഈവനിങ് ബ്രേക്ക് കിട്ടിയിട്ട് ചില സമയത്ത് നമുക്കൊരു ബ്രേക്ക് നല്ലതാണ്. അപ്പം അയച്ചു അവൻ്റെ പൊട്ടേറ്റോ ഹെഡ് വെച്ചിട്ട് കളിക്കുന്ന സമയത്ത് ഞാൻ ദാ അവിടെ ഒരു മൂലയ്ക്ക് ഇരുന്നിട്ട് വായിക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെയൊക്കെയാണ് ഞാൻ വായന ആക്ച്വലി കാച്ചപ്പ് ചെയ്യുന്നത്. ഞാൻ മുമ്പേ പറഞ്ഞില്ലേ ഭയങ്കര ലൂസ്ലി സ്ട്രക്ചേർഡ് ഡേയ്സും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇപ്പം ഞാൻ ശരിക്കും അതിൻ്റെ ഒരു എന്താ പറയുക ഡിസഡ്വാൻറ്റേജ് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ വീക്ക്ലി പ്ലാനിങ് പ്ലാനറൊക്കെ എംറ്റി ആണ്. അത് ശരിക്കും ഒത്തിരി അധികം കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട് ഡെയിലി, പക്ഷേ ആ ഒരു പ്ലാനിങ്ങിലില്ല. അതുപോലെ മന്ത്ലി പ്ലാനറും അപ്പോൾ ഇതൊക്കെ ഇല്ലാണ്ടും കാര്യങ്ങൾ സംഭവിക്കുന്നില്ലെന്ന് ചോദിച്ചാൽ പല ബെയർ മിനിമം ചിലതൊക്കെ മറന്നു പോകും. 2 ദിവസം കഴിയുമ്പോഴായിരിക്കും അയ്യോ കഴിഞ്ഞ ദിവസം നമുക്ക് വേറൊരു സ്ഥലത്ത് പോകണമായിരുന്നല്ലോ എന്നൊക്കെ ഓർക്കണത്. പക്ഷേ ഇപ്പം ഞാൻ എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലെ പ്ലാനർ എവിടെയും പോവില്ലല്ലോ. അപ്പോൾ ഒരു കലണ്ടർ ഇങ്ങനെ പ്രിൻറ്റ് ചെയ്തിട്ട് ഞാൻ അടുത്ത കുറേ മാസങ്ങളിലേക്കുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ എന്തായാലും 3 ആഴ്ചയും കൂടെ ഉള്ള സ്കൂൾ തുറക്കാനായിട്ട് ആ സമയം കൊണ്ട് ബാക്ക് ടു ട്രാക്ക് എത്തണം. അപ്പോൾ ആ ഒരു വീണ്ടും നമ്മുടെ പ്ലാനിങ്ങും പ്രിപ്പറേഷനും ഒക്കെ സ്റ്റാർട്ട് ചെയ്യും. നിങ്ങൾക്ക് അങ്ങനത്തെ വീഡിയോസ് ഇഷ്ടമാണെന്ന് അറിയാം. തീർച്ചയായിട്ടും ഞാനിപ്പോൾ ഇപ്പോൾ ചെയ്യാത്തതുകൊണ്ടാണ് ഇപ്പോൾ കാണിക്കാത്തത്. നമ്മൾ യൂട്യൂബിന് വേണ്ടിയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞാൽ എനിക്കതൊരു ഒരു ഫ്രൂട്ട്ഫുള്ളായ കാര്യമായിട്ട് തോന്നാറില്ല. അത് നമ്മൾ ചെയ്യുമ്പോൾ ഓർഗാനിക്കായിട്ട് നമ്മൾ ഡേ ടു ഡേ അല്ലെ വീക്ക്ലി വീക്ക് ടു വീക്ക് മന്ത് ടു മന്ത് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ് എനിക്ക് കുറച്ചും കൂടെ എന്താ പറയുക ഒരു ഓർഗാനിക് കണ്ടൻ്റ് ആയിട്ട് തോന്നുന്നത്. പക്ഷേ എന്തായാലും എന്താ പറയുക നമ്മുടെ അടിച്ചുപൊളി സമയമൊക്കെ കഴിഞ്ഞു. ഞാനും എക്സൈറ്റഡ് ആണ് സ്കൂൾ തുറക്കുന്നതും പിള്ളേർ സ്കൂളിൽ പോകുന്നതിനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരും വരെ ബൈ ബൈ, ടേക്ക് കെയർ.